വർഷത്തെ മൂന്നാമത്തെ ക്രോസിങ്, അതായത് 780 മീറ്റർ ആലുവ പെരിയാർ ക്രോസ് ചെയ്യല്. എൻ്റെ പേര് രാകേഷ്. ഞാൻ വളാശ്ശേരി സ്വിമ്മിംഗ് ക്ലബിലെ ഒരു മെമ്പറാണ്. ഞങ്ങൾ 17 പേരാണ് ക്രോസ് ചെയ്യുന്നത്. 6 വയസ്സുള്ള അനൈ മുതൽ 68 വയസ്സുള്ള സ്റ്റാൻലി ചേട്ടനുണ്ട്. 17 പേരാണ്. അതിനകത്ത് ഇത്രയും കുട്ടികളാണത്. ഇതുണ്ട്, ഇത്രയും കുട്ടികൾ. എത്ര പേരുണ്ട്? 7 കുട്ടികളും പിന്നെ സ്ത്രീകളുണ്ട്, ബാക്കി പുരുഷന്മാരും. അങ്ങനെ 17 പേരാണ്. ഞങ്ങൾ ഈ വർഷത്തെ മൂന്നാമത്തെ ബാച്ചാണ് റിവർ ക്രോസ് ചെയ്യാൻ പോകുന്നത്. ശനിയാഴ്ച രാവിലെ 6 മണിക്ക് ആലുവ പെരിയാർ ക്രോസ് ചെയ്യുന്നതാണ്. എൻ്റെ മകനാണ് അനൈ, 6 വയസ്സ്. ഇവനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ആ കൂടെ ഞാനും നീന്തൽ പഠിക്കുന്നു. നീന്തൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാണ്. ഇപ്പോൾ ഇവിടെ സജി സാറിൻ്റെ പ്രവർത്തനങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഈ നീന്തൽ പരിശീലനം കാരണം ഇപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇപ്പോൾ റിവർ ക്രോസ് ചെയ്യാൻ ഞങ്ങൾ പ്രാപ്തരായി. അപ്പോൾ എല്ലാവരും വന്ന് ഇത് കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രചോദനമാവും നീന്തൽ പഠിക്കാനും നീന്തി കിടക്കാനും.